ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തമ്പിയും അംബികയും കൂടെ ചേർന്ന് അപ്പുവിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പുവിനെ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ മമ്മിയെ കണ്ടതും അപ്പു ആണെങ്കിലും മമ്മിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. തൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞപ്പോൾ ഡാഡി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഡാഡിക്ക് എന്നെ കാണാൻ അല്ലെങ്കിൽ ഇഷ്ടമില്ല, എന്നോടുള്ള വെറുപ്പാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം അങ്ങനെയൊന്നും പറയരുത് അപ്പു, ഡാഡി ഇതേ പുറത്ത് നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നിന്നെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഡാഡി അവിടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അംബിക ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ അമ്മയും മോളും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതേസമയം വീട്ടിലെ കാര്യങ്ങളും അതുപോലെ രാജേശ്വരി കാട്ടിക്കൂട്ടിയ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. അപ്പോൾ ഡാഡിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് ചോദിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പക്ഷേ ഡാഡിയെ ന്യായീകരിക്കുന്ന രീതിയിൽ, അതായത് ഡാഡിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ അംബിക സംസാരിച്ചത്. അപ്പോഴേക്കും അങ്ങനെ ഡാഡിക്ക് പങ്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ അന്ന് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ രാജേശ്വരി അപ്പച്ചി എന്നെ എന്തെല്ലാം അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഡാഡി അതിന് എതിരായിട്ട് ഒന്ന് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ രാജേശ്വരി അപ്പച്ചിയോ ഒന്നും പറയുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് അതൊക്കെ കാണുമ്പോൾ ഡാഡിക്കും ഇതിനകത്ത് പങ്കുണ്ടെന്ന് തന്നെയല്ലേ ഞാൻ വിചാരിക്കേണ്ടത് എന്നുള്ള കാര്യം അന്നേരം അപ്പു ചോദിക്കാം. അപ്പോൾ അത് ചോദിച്ചപ്പോൾ വല്ലാതെയായി അംബികയ്ക്ക്. അപ്പു ചോദിച്ചത് ശരിയായ കാര്യമാണ്. അംബികയാണെങ്കിൽ എന്നിട്ട് പല രീതിയിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനൊക്കെ നോക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയം തമ്പി അകത്ത് കയറിയിരിക്കുന്നപ്പോൾ ലക്ഷ്മി അമ്മയും അതുപോലെ ദേവിയൊക്കെ ചെന്ന് തമ്പിയായിട്ട് സംസാരിക്കുക. ലക്ഷ്മി അമ്മയ്ക്ക് അന്നേരം തമ്പിയോട് കലിയാണ്. പക്ഷേ ലക്ഷ്മി അമ്മ അത് ആ ഒരു നാക്കിന് നിന്നിങ്ങനെ സംസാരിക്കുക. ദേവി അന്നേരം ഒന്നും മിണ്ടാതെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഡാഡിയെ കാണാനായിട്ട് അപ്പുവും അംബികയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡാഡി ഇങ്ങനെ വന്നിരിക്കുന്നതും കണ്ടുകൊണ്ട് അപ്പു അങ്ങോട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും മകളെ കണ്ടപ്പോഴേക്കും തമ്പിക്ക് ആകെ വിഷമം കൂടി. തമ്പി എന്നിട്ട് അപ്പുവിൻ്റെ നേരെ ഇങ്ങനെ വല്ലാത്തൊരു ഭാവത്തോടൊരു നിസ്സഹായ അവസ്ഥയോട് കൂടി ഇങ്ങനെ നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഡാഡി എന്താ എന്നെ കാണാൻ റൂമിലേക്ക് വരാതിരുന്നതെന്ന് ചോദിച്ചു അപ്പു. അപ്പോൾ ആണെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ തമ്പി ഇങ്ങനെ പറയുക. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വരാത്തതിനെക്കുറിച്ചും അതുപോലെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പുവിൻ്റെ ആ ഒരു മാനസികാവസ്ഥയൊക്കെ മാറി വരികയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്തു. അപ്പോൾ ഇവരിങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഹരി കയറി വരുന്നത്. ഹരി വരുമ്പോഴേക്കും മുറ്റത്ത് വണ്ടി കിടക്കുന്ന കണ്ടു. തമ്പിയുടെ വണ്ടിയാണെന്ന് മനസ്സിലായി. ഇത് കണ്ട പാടി നമ്മുടെ ഹരിക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു. ഹരി എന്നിട്ട് എന്ത് ചെയ്തു, കലി കയറി വീടിനകത്തേക്ക് കയറി ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത് കണ്ടപ്പോഴേക്കും തമ്പിയെ ശരിക്കും കണ്ടപ്പോഴത്തേക്കും വിറഞ്ഞിങ്ങോട്ട് കയറി നമ്മുടെ ഹരി എന്നിട്ട് ചോദിച്ചു, എന്തിനാ ഇവരിങ്ങോട്ട് വന്നത്? അപ്പോൾ തമ്പിയോടായിട്ടല്ല, അല്ലാതെ വീട്ടിലുള്ളവരോടായിട്ട് ഹരി ചോദിക്കുക, എന്തിനാ ഇവരിങ്ങോട്ട് വന്നത്? എന്നെയും എൻ്റെ അപ്പുവിനെയും കണ്ണീരിൽ ആഴ്ത്തിയത് മതിയാകാഞ്ഞിട്ടാണോ വീണ്ടും ഇങ്ങോട്ട് വന്നത്? ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് ദുരന്തം വിതയ്ക്കാനാണ് ഇവരിങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ അവിടെ വെച്ച് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഹരി എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും അതുപോലെ ദേവിയൊക്കെ വിളിച്ചു. ഹരിയോട് നേരം ഒന്നും പറയാൻ തമ്പിക്ക് കഴിയുന്നില്ല. തമ്പി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. കാരണം ഒന്നും പറയാനുള്ള യോഗ്യത തമ്പിക്കില്ല എന്നുള്ളത് തമ്പിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തമ്പി ഒന്നും ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഹരിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നെ എൻ്റെ അപ്പൂനെയും കണ്ണീരിൽ ആഴ്ത്തിയത് ഇവരാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ഇവരാണ്, ഇവർക്ക് എന്താണ് ഇവിടെ കാര്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തമ്പി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ഇവർ ഈ വീട്ടിലുള്ളപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഹരി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നാലെ തമ്പി ഹരി മോനെ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുക. ഹരി അവിടെ നിൽക്കേ. അപ്പോൾ ഹരി അവിടെ നിൽക്കാതെ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. അങ്ങനെ ഹരി ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ നിസ്സഹായ അവസ്ഥയിൽ തമ്പി ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ തമ്പിക്ക് മനസ്സിലായി കുറഞ്ഞ ഇതുകൊണ്ടൊന്നും ഇനിയിപ്പോൾ ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ ഇവരെ മയപ്പെടുത്തി കൊണ്ടുവരാനോ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. പുതിയ കഥയുമായി നമുക്ക് ഇങ്ങനത്തെ കഥയാണ് നാളെ നമ്മൾ തേടി വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സീ അഗൈൻ. ടേക്ക് കെയർ. ബൈ ബൈ. ഗുഡ് നൈറ്റ്.